നമസ്കാരം. ഭാരതീയ ജീവിതത്തിലെ പരമപ്രധാനമായ ലക്ഷ്യമാണ് മോക്ഷം. ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും കഴിഞ്ഞാണ് മോക്ഷത്തിലേക്ക് നടന്നു നീങ്ങുക. എന്നാൽ നമ്മൾ നമ്മുടെ മോക്ഷത്തിന് വേണ്ടി മാത്രമല്ല, നമ്മൾക്ക് മുന്നേ കടന്നുപോയ പൂർവികരുടെ മോക്ഷത്തിനായും ചില കർമ്മങ്ങളും പൂജകളും നടത്തി വരാറുണ്ട്. അതിനായി അനേകം അമ്പലങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അതിന് പേര് കേട്ട തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. എന്നാൽ ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ബലിതർപ്പണം നടത്തുന്നതിനായി എത്തിച്ചേരുന്നത്. ഇത് കൂടാതെ കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടുക. എന്നാൽ ഭക്തജനങ്ങൾക്ക് ബലിയർപ്പിക്കുന്നതിനായുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ അമ്പലം പ്രവർത്തിക്കുന്നത്. ജനങ്ങൾ പൈസ നൽകിയതിനു ശേഷമാണ് ബലിതർപ്പണ ചടങ്ങുകളിൽ ഏർപ്പെടുന്നത്. എന്നിട്ട് പോലും അവർക്ക് മതിയായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. ബലിതർപ്പണം കഴിഞ്ഞ് ശുദ്ധിയാകാൻ കുളിക്കടവിലെത്തി മുങ്ങിക്കുളിച്ചു വരുമ്പോഴാണ് ചടങ്ങ് പൂർത്തിയാവുക. എന്നാൽ ഇവിടുത്തെ വൃത്തിഹീനമായ കുളിക്കടവ് മൂലം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അതിന് സാധിക്കാതെ പോകുന്നു. ഇതിനായി ഭക്തജനങ്ങൾക്ക് ഇവിടെ ഷവർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഷവറിൽ പോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇവിടെ എത്തുന്ന സ്ത്രീജനങ്ങൾക്ക് വസ്ത്രം മാറാനായി രണ്ട് റൂം ഇവരെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അവർ പൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ മുന്നിലായിട്ട് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയും ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കിവിടെ എത്തുന്ന ബലിതർപ്പണത്തിനായി എത്തുന്ന ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. കൂടുതൽ കാഴ്ചകളിലേക്കും അവരുടെ പ്രതികരണങ്ങളിലേക്കും നമുക്ക് പോകാം. മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട് വെച്ചാൽ വെള്ളം തന്നെയാണ് പ്രശ്നം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബലിയർപ്പിച്ച് കഴിഞ്ഞാൽ അവരെ തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അശുദ്ധമാണ് അവർ. അങ്ങനെയുള്ള ഒരു മുങ്ങി കുളിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ തല നനച്ച് കുളിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല നനച്ച് കുളിക്കാനൊന്നും തന്നെ പറ്റുന്നില്ല. പിന്നെ വെള്ളം തളിച്ച് പോവുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഷവറുകളെല്ലാം തന്നെ ഇപ്പോൾ കേടായി കിടക്കുകയാണ്. നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ ഷവറെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുപോലും ഇല്ല. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണത്. നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും എല്ലാ സ്ഥലങ്ങളും പോയി നമുക്ക് എപ്പോഴും ബലിയൊന്നും ഇടാൻ പറ്റുന്നില്ല. പക്ഷേ എല്ലാ ദിവസങ്ങളും ബലിയിടാൻ പറ്റുന്ന ഒരു അമ്പലം എന്നുള്ള സ്ഥിതി അത് ഇത് ബാക്കിയും കൂടെ അവർ ചെയ്ത് തരേണ്ടതാണ്. ഇതിങ്ങനെ വെള്ളം ഇത്രയും വൃത്തികേടായിട്ട് കിടക്കുന്നു, അത് കാണുന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല, കാണുന്നവർക്ക് തന്നെ മനസ്സിലാകുന്നതേ ഉള്ളൂ. കണ്ണുള്ളവർക്ക് മനസ്സിലാവും ഇവിടെ എന്താ ഇത്രയും അശുദ്ധമായിട്ട് കിടക്കുന്നത്. നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇപ്പം അപ്പുറത്താണെങ്കിലും കാണാം എന്താ അവസ്ഥയെന്ന്. ഇത്രയും ജനങ്ങൾ വന്ന് ബലി അർപ്പിക്കുന്ന ഒരു പുണ്യമായ സ്ഥലത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. നമുക്ക് ശുദ്ധമാവാൻ വേണ്ടിയുള്ള വെള്ളം പോലും ഇല്ല. ഈ ഷവറിൽ പോലും വെള്ളമില്ല. ആ സ്ഥിതിയാണ്. ചുമ്മാ കാശ് വാങ്ങുന്നത് പിതൃക്കൾക്ക് വേണ്ടിയാണ് ബലിയിടുന്നത്. അതിനൊരു മോശം കിട്ടാൻ വേണ്ടി ശുദ്ധമാകാൻ വേണ്ടി വെള്ളം പോലും ഇല്ല. ഇവിടെ നോക്കിയപ്പോഴും നിങ്ങളുടെ ഇതിൻ്റെ പരിസരമൊക്കെ മഹാവൃത്തിയായിട്ടാണ് കിടക്കുന്നത്. മലിനീകരണ രോഗങ്ങളൊക്കെ ഇപ്പോൾ പല രീതിയിലും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമായിരുന്നാലും നിൽക്കുന്നതും പല സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ തങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ അവർ ഈ ക്ഷേത്രം സമീപിച്ച് പണ്ട് കാലം മുതലേ ഉള്ള ക്ഷേത്രങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ആട്ടോയിലൊക്കെ വരുന്നു, ആൾക്കാർ കാറിൽ വരുന്നുണ്ട്, ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് മേഖലയായിട്ട് ഇത് മാറേണ്ട സ്ഥലമാണ്. പക്ഷെ മലിനീകരണം കൊണ്ട് നാഗം മൂടി കിടക്കുക. ഈ ജലം കണ്ടില്ലേ എന്ത് കളറാണ്. പണ്ട് കാലങ്ങളൊക്കെ ആണെങ്കിൽ നല്ല ശുദ്ധമായ കണ്ണുനീര് പോലെയുള്ള ജലമായിരുന്നു. എല്ലാം ആറ്റിലായിരുന്നാലും തോട്ടിലായിരുന്നാലും ഇപ്പം മൊത്തം നശിച്ച് കിടക്കുക. മലിനീകരണം ഇപ്പം ശ്വസിക്കാൻ പോലും പറ്റില്ല, അത്ര സ്മെല്ലടിച്ചോണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് മനസ്സർപ്പിച്ച് ഇവിടെ ബലിതർപ്പണം നടത്താൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ വൃത്തിഹീനമായ ഈ കുളിക്കടവ്. ഇവിടെ എത്തി അവർക്ക് ബലിതർപ്പണം നടത്താനും നടത്തിയതിനു ശേഷം ഒന്ന് മുങ്ങി കുളിക്കാനും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഷവറുകളിലൊന്നും തന്നെ വെള്ളവുമില്ല. ഈ സാഹചര്യമാണ് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. എന്നിട്ട് പോലും ഇവിടെയുള്ള ബന്ധപ്പെട്ട അധികൃതർ ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല. കണ്ടിട്ടും കാണാതെയാണ് അവർ നടക്കുന്നത്. എന്തായാലും സർക്കാർ ഇതിനു വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. ക്യാമറാമാൻ അർജുനോടൊപ്പം മീരാഹരി, തത്വമയി ന്യൂസ്.